നമസ്കാരം, ഞാൻ ഡോക്ടർ കവിത, ചീഫ് ഫിസിഷ്യൻ ആയുസ്വസ്തി. നമ്മൾ ഓരോരുത്തർക്കും വന്നിട്ടുള്ള ഒരു ചെറിയ പ്രശ്നം, പക്ഷേ പ്രധാന പ്രശ്നമാണ് ചുമ, അല്ലേ? ചുമയെക്കുറിച്ച് എല്ലാവരും അറിയേണ്ട കാര്യങ്ങൾ ഇന്ന് പറയാം. ചുമ എന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കിയാലോ. ചുമ എന്നത് ഒരു പ്രൊട്ടക്ഷൻ സിസ്റ്റമാണ്. ശ്വാസനാളിയിലേക്ക് പൊടി, മ്യൂക്കസ്, ജേംസ് എന്നിവ കടക്കുമ്പോൾ ശരീരത്തിന് അതിനെ പുറന്തള്ളാൻ വേണ്ടിയുള്ള ഒരു മെക്കാനിസമാണ് ഈ ചുമ എന്ന് പറയുന്നത്. ഇനി ചുമ ഏതൊക്കെ തരത്തിലാണോ ഉള്ളത് എന്ന് നമുക്ക് നോക്കിയാലോ. വരണ്ട ചുമ അല്ലെങ്കിൽ ഡ്രൈ കഫ്, കഫമില്ലാത്ത ചുമ, വൈറൽ ഇൻഫെക്ഷൻ, അലർജി, പുക, പൊടി എന്നിവ കൊണ്ടുണ്ടാകുന്നതാണ് ഈ ഡ്രൈ കഫ് എന്ന് പറയുന്നത്. അതിനകത്ത് ഒട്ടും തന്നെ കഫം കാണില്ല. ഓക്കെ. ഇനി കഫത്തോടു കൂടിയുള്ള ചുമ, വെറ്റ് കഫ് എന്ന് പറയും. കഫമുള്ള ചുമയാണ്. അത് സാധാരണഗതിയിൽ ബാക്ടീരിയ, വൈറൽ ഇൻഫെക്ഷൻ, സൈനസ് പ്രശ്നങ്ങൾ എന്നിവ കൊണ്ടുണ്ടാകുന്നതാണ് ഈ വെറ്റ് കഫ് എന്ന് പറയുന്നത്. രാത്രി കൂടുന്ന ചുമ, നൈറ്റ് കഫ്, ആസ്മ, അലർജി, ആസിഡ് റിഫ്ലക്സ് എന്നിവ കാരണമാകാം. 3 ആഴ്ചയിൽ മുകളിൽ ഉള്ള ചുമ, ക്രോണിക് കഫ്, TB, ആസ്മ, ക്രോണിക് ബ്രോങ്കൈറ്റിസ് മുതലായവ പരിശോധിക്കേണ്ടതാണ്. സിഗരറ്റ് സ്മോക്കേഴ്സ് കഫ്, ദീർഘകാലമായി പുകവലിക്കുന്നവർക്ക് ഉണ്ടാകുന്ന സ്ഥിരമായ ചുമയാണിത്. ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? രാവിലെ കൂടുതൽ ചുമയ്ക്കുന്നു, കഫമുണ്ടാകുന്നു, ശ്വാസമുട്ട്, ശബ്ദവ്യത്യാസം. ഇത് പിന്നീട് COPD അല്ലെങ്കിൽ ക്രോണിക് ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ എംഫിസീമ എന്ന അസുഖങ്ങളിലേക്ക് ഇത് പോയേക്കാം. TB ചുമയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. TB ചുമ സാധാരണമായി 2 തൊട്ട് 3 ആഴ്ചയോളം നീളുന്ന ഒരു തരത്തിലുള്ളൊരു ചുമയാണ്. അപ്പോൾ നമ്മളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വൈകുന്നേരം ചെറിയ പനി, പിന്നെ ആ പേഷ്യൻറ്റിന് പെട്ടെന്ന് വണ്ണം കുറയുന്നു, ഭക്ഷണത്തിൽ രുചിയില്ലാതെ തോന്നുന്നു, ചിലപ്പോൾ രക്തത്തോടു കൂടിയുള്ള കഫം എന്ന് വെച്ചാൽ ചുമച്ചു തുപ്പുമ്പോൾ ആ കഫം വരുന്നതിനകത്ത് രക്തവും കൂടി കലരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് TB ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതവസ്ഥയിലാണ് നമുക്ക് ചുമയുണ്ട്, നമുക്ക് ഏതവസ്ഥയിലാണ് ഡോക്ടറിനെ കാണേണ്ടത് എന്ന് നമുക്ക് നോക്കിയാലോ. 3 ആഴ്ചയിലധികം തുടരുന്ന ചുമ, കഫത്തിൽ രക്തം, ശ്വാസമുട്ട്, നെഞ്ചുവേദന, പനി, ഒരാഴ്ചയിൽ മുകളിലായിട്ട് പേഷ്യൻറ്റിന് ഒരു രുചി തോന്നാതിരിക്കുക, അല്ലെങ്കിൽ വെയിറ്റ് കുറയുക, രാത്രി കിടക്കുമ്പോൾ ഭയങ്കരമായിട്ട് വയർക്കുക എന്നിങ്ങനെയൊക്കെ ലക്ഷണം കാണുന്നു എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കാണേണ്ടതാണ്. ചുമ കുറയ്ക്കാൻ ലളിതമായ മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. ചൂടുവെള്ളം കുടിക്കുക, ഉപ്പ് വെച്ച് ഗാർഗിൾ ചെയ്യുക, സ്റ്റീം ഇൻഹലേഷൻ എടുക്കുക, പുകപ്പൊടി ഒഴിവാക്കുക, വിശ്രമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റെസ്റ്റ് എടുക്കുക എന്നുള്ളത്. ഇതല്ലാതെ തന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, പലപ്പോഴും ഫാർമസിയിൽ നിന്ന് യോഷാദി പടങ്ങാൻ, കർപ്പൂരാതി ചൂർണം അല്ലെങ്കിൽ വിക്സ് ഗുളിക, ഇതേപോലെ പല കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ചുമ ഒരാഴ്ചയിൽ കൂടുതൽ പെർസിസ്റ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ദയവായി ഡോക്ടറെ കണ്ട് തന്നെ മരുന്ന് മേടിക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണെന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ, ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. താങ്ക് യു ഓൾ.